ഹരേ ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം അജ്ഞാനതിമിരാന്തസ്യ ജ്ഞാനാഞ്ജനാശലാകയ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീ ഗുരവേ നമഃ. നമോ വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിനിധി നാമിനേ. നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശധാരിണേ. ജയ ശ്രീ കൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗര ഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. നിഗമകൽപ്പതരോർഗളിതം ഫലം സുഖമുഖാമൃതദ്രവ സംയുതം പിബത ഭാഗവതം രസമാലയം മുഹുരഹോ രസികാ ഭുവി ഭാവുകാഃ. നാരായണം നമസ്കൃത്യം നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തതോ ജയമുദിരയേത്. നഷ്ടപ്രായേഷു ഭദ്രേഷു നിത്യം ഭാഗവത സേവയ ഭഗവതേയുത്തമ ശ്ലോകേ ഭക്തിർഭവതി നൈഷ്ടകീ. കൃഷ്ണായ വാസുദേവായ ദേവകീ നന്ദനായ ച നന്ദഗോപകുമാരായ ഗോവിന്ദായ നമോ നമഃ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. ശ്രീ രാധാ ഗോവിന്ദ് ടെമ്പിൾ ഇസ്കോൺ മാംഗ്ലൂരിന്റെ ഭാഗവതം ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഹരേ കൃഷ്ണ. പ്രണാമം. ഒന്നാമത്തെ സ്കന്ധം. മാതാജി പ്രണാമം മാതാജി. ഹരേ കൃഷ്ണ. നമ്മുടെ നടക്കുന്നത് നമ്മൾ ഏത് ശ്ലോകം വരെ കണ്ടത്? ഹരേ കൃഷ്ണ. 14 വരെ നമ്മൾ കണ്ടു. ഇന്നലെ നമ്മൾ എന്തൊക്കെയാ പറഞ്ഞിട്ടുണ്ടായിരുന്നത്? ഇന്നലത്തെ ശ്ലോകത്തിൽ പറഞ്ഞത് എന്താണ്? അതിലെ 12-ാമത്തില് ഭഗവാനാലും ബ്രാഹ്മണല്ലാരും ധർമ്മത്താലും നമ്മള് സംരക്ഷിക്കപ്പെടുന്നു. അതായത് ഇപ്പൊ ഇന്നലെ പറഞ്ഞത് ഭീഷ്മദേവന്റെ വിയോഗം, അതാണ് നമ്മുടെ അധ്യായം അല്ലെ? ഭഗവാന്റെ സാന്നിധ്യത്തിൽ ഭീഷ്മദേവന്റെ വിയോഗം 9-ാമത്തെ അധ്യായം. അതിൽ ഇന്നലെ പറഞ്ഞത് ഭീഷ്മദേവൻ ആരോട് പറഞ്ഞു കൊടുക്കുന്നതാണ്? ഉപദേശിക്കുന്നതാണ് അല്ലെ? ആരെയാണ്? യുധിഷ്ഠിര മഹാരാജാവിനോട് പറഞ്ഞു കൊടുക്കുന്നതാണ്. ക്രൂരമായിട്ടുള്ള കുറെ പ്രവർത്തികൾക്ക് ആരനുഭവിക്കേണ്ടതായിട്ട് വന്നു എന്ന് പറയാണ്. കുറെ യാതനകള് ദുരിതങ്ങളും പക്ഷെ നിങ്ങൾ എന്ത് പറഞ്ഞു? നിങ്ങൾ എന്നാലും ബ്രാഹ്മണരാലും ഭഗവാനാലും ധർമ്മത്താലും നിങ്ങൾ സംരക്ഷിക്കപ്പെട്ടു എന്നല്ലേ? പലതരത്തിലുള്ള ദുരിതങ്ങള് പാണ്ഡവർക്കുണ്ടായിരുന്നു. പക്ഷെ എന്നാലും നിങ്ങൾ സംരക്ഷിക്കപ്പെട്ടു. എങ്ങനെ? ഭഗവാനാലും ധർമ്മത്താലും നിങ്ങൾ സംരക്ഷിക്കപ്പെട്ടു എന്ന് പറയാണ് ഇവിടെ ഭീഷ്മദേവൻ യുധിഷ്ഠിരന്റെ അടുത്ത്. പിന്നെ പിന്നത്തെ ശേഷം പറയാണ് കുന്തി മഹാറാണിയെ കുറിച്ച് പറയാണ് അല്ലെ? കുന്തി മഹാറാണി, അതായത് പാണ്ഡവരുടെ അമ്മ, വളരെയേറെ യാതനകൾ അനുഭവിച്ചതായിരുന്നു. പിന്നെ വളരെ ചെറുപ്പത്തിൽ തന്നെ വിധവയായതാണ്. പക്ഷെ മക്കളെ വളർത്താനും കുറെ ബുദ്ധിമുട്ടി. വളർന്നതിന് ശേഷവും മക്കളെ കൊണ്ട് വളരെയധികം ക്ലേശങ്ങൾ അനുഭവിക്കേണ്ടതായിട്ട് ആർക്ക് വന്നു? കുന്തി മഹാറാണിക്ക് വന്നു എന്ന് ഇവിടെ ഭീഷ്മദേവൻ യുധിഷ്ഠിരനെ ഓർമ്മപ്പെടുത്താണ്. പിന്നെ ഇതെല്ലാം സംഭവിക്കുന്നത് എന്തുകൊണ്ടാണെന്നാ പറയണത്? ഇത് കാലം നിമിത്തം സംഭവിക്കുന്നത്. എല്ലാ ലോകങ്ങളിലെയും സകല മാനവരും നയിക്കപ്പെടുന്നത് കാലത്തിന്റെ അടിസ്ഥാനത്തിലാണ്. എല്ലാവരും നയിക്കപ്പെടുന്നത്. ഇതെല്ലാം സംഭവിക്കുന്നത് കാലം കൊണ്ടാണ്, അല്ലാതെ കർമ്മത്തിന്റെ ഫലമായിട്ടല്ല. ഇതൊന്നും ഭക്തർക്ക് സംഭവിക്കുന്നത് കർമ്മത്തിന്റെ ഫലമായിട്ടല്ല. കാലത്തിന്റെ ഗതി അനുസരിച്ചാണ് ഇത്തരത്തിലുള്ള ക്ലേശകരമായിട്ടുള്ള സംഭവങ്ങൾ അനുഭവിക്കേണ്ടി വരുന്നതെന്ന് പറയാണ് ഇവിടെ യുധിഷ്ഠിര മഹാരാജാവിന്റെ അടുത്ത് ഭീഷ്മദേവൻ പറഞ്ഞു കൊടുക്കാണ്. ഇതൊക്കെ സംഭവിക്കുന്നത് കാലത്തിന്റെ സ്വാധീനം കൊണ്ടാണ്. ഭൗതിക പ്രകൃതിയിൽ വരുമ്പോ ആ പ്രകൃതിയുടെ നിയമങ്ങൾ എല്ലാം പാലിക്കാനായിട്ട് എല്ലാവരും ബാധ്യസ്ഥരാണ്. അത് ബ്രഹ്മദേവനായാലും കാലത്തിന്റെ നിയന്ത്രണത്തിന്റെ കീഴിലാണ് വരുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ ഇത് മുഴുവനും പാലിക്കാനായിട്ട് എല്ലാവർക്കും ബാധ്യസ്ഥരാണ്.
അതിലവിടെ ഒരാൾക്കും എന്ത് വേണ്ട, വിദ്വേഷം വിഷമത്തിന്റെ ആവശ്യമൊന്നുമില്ല എന്ന് യുധിഷ്ഠിര മഹാരാജാവിന്റെ അടുത്ത് ഭീഷ്മദേവൻ പറഞ്ഞു കൊടുക്കാണ്. അപ്പൊ അതുവരെയാണ് നമ്മള് പറഞ്ഞത്. ഇനി അടുത്ത ശ്ലോകത്തിലേക്ക് പോകാം. ഹരേ കൃഷ്ണ. എന്റെ സൗണ്ട് ബ്രേക്ക് ആവുന്നുണ്ട്. നെറ്റ് സ്ലോ ഉണ്ടോ? ഇല്ലല്ലോ. ഷെയർ ചെയ്തിട്ട് വന്നില്ല, നോക്കട്ടെ. എല്ലാവരും ക്രിയകൾ ചെയ്യാൻ പോയി, അതുവരെ എടുത്ത്. ഹരേ കൃഷ്ണ. താങ്ക് യു മാതാജി. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്ലോകം 15. എത്ര ശ്ലോകം 15. യത്ര ധർമ്മസുതോ രാജ ഗദാപാണിർവൃകോദരഃ കൃഷ്ണോസ്ത്രികാണ്ഡീവം ചാപം സുഹൃത് കൃഷ്ണാസ്തതോ വിപത്. യത്ര ധർമ്മസുതോ രാജ ഗദാപാണിർവൃകോദരഃ കൃഷ്ണോസ്ത്രികാണ്ഡീവം ചാപം സുഹൃത് കൃഷ്ണാസ്തതോ വിപത്. ചൊല്ലിക്കോളൂ. ഹരേ കൃഷ്ണ. ധർമ്മസുതോ രാജാ ഹരേ കൃഷ്ണ. യത്ര എവിടെയാണോ ധർമ്മസൂത ധർമ്മരാജാവിന്റെ സൂതൻ, രാജാവ്, ഗദാപാണി ഗദ കയ്യിലേന്തിയ, ഭൃകോദരഃ ഭീമൻ, കൃഷ്ണ അർജുനൻ, അസ്ത്രി ആയുധമേന്തിയവൻ, ഗാണ്ഡീവം ചാപം വില്ല്, സുഹൃത് അഭ്യുതകാംക്ഷി, കൃഷ്ണ ശ്രീകൃഷ്ണ ഭഗവാൻ അതായത് പരമദിവ്യോത്തമ പുരുഷൻ, തതഃ അത് സംബന്ധിച്ച്, വിപത്ത് വിവർത്തനം ഭാവാർത്ഥം ശ്രീല പ്രഭുപാദിക്ക് ജയ്. വിവർത്തനം. എത്ര അതിശയകരമാണ് അനിവാര്യമായ കാലത്തിന്റെ സ്വാധീനം. അന്യഥ ധർമ്മരാജാവിന്റെ പുത്രനായ യുധിഷ്ഠിര രാജാവിന്റെയും ഗദായുധത്തിൽ പ്രവീണനായ ഭീമന്റെയും ധനുർവിദ്യയിൽ നിപുണനായ ഗാണ്ഡീവധാരിയായ അർജുനന്റെയും സർവോപരി പാണ്ഡവരുടെ പ്രത്യക്ഷ അഭ്യുതകാംക്ഷിയായ ശ്രീകൃഷ്ണ ഭഗവാന്റെയും സാന്നിധ്യത്തിൽ എങ്ങനെയാണ് വിപത്തുകൾ സംഭവിക്കുന്നത്? ഇപ്പൊ ഇവിടെ ഭീഷ്മദേവര് ശരശയ്യയില് കെടുക്കാണ്. അപ്പൊ ആ സമയത്ത് ഭീഷ്മദേവനെ കാണാനായിട്ട് വന്നിരിക്കുകയാണ് എല്ലാവരും, അല്ലെ? അപ്പൊ ആ സമയത്ത് യുധിഷ്ഠിര മഹാരാജാവിന്റെ പ്രയാസം കണ്ടിട്ട് ഭീഷ്മദേവൻ പറയാണ്, ഉപദേശിക്കാനായിട്ട് തുടങ്ങാണ്, അല്ലെ? അപ്പൊ ആ സമയത്ത് സംഭവമാണ് ഇതൊക്കെ. ഇവിടെ പറയുന്നത് എന്താണ്? എത്ര അതിശയകരമാണ് അനിവാര്യമായ കാലത്തിന്റെ സ്വാധീനം. അനിവാര്യമായ കാലത്തിന്റെ സ്വാധീനം എത്ര അതിശയകരമായിട്ടുള്ളതാണ്. കാരണം എന്താണ്? ധർമ്മരാജാവിന്റെ പുത്രനായ യുധിഷ്ഠിര മഹാരാജാവുണ്ട്, ഗദായുധത്തിൽ പ്രാവീണനായിട്ടുള്ള ഭീമനുണ്ട്, ധനുർവിദ്യയിൽ നിപുണനായിട്ടുള്ള ഗാണ്ഡീവധാരിയായിട്ടുള്ള അർജുനനുണ്ട്, മാത്രമല്ല സർവോപരി പാണ്ഡവരുടെ പ്രത്യക്ഷ അഭ്യുതകാംക്ഷിയായിട്ടുള്ള ഭഗവാൻ ശ്രീകൃഷ്ണനുണ്ട്. ഇവരുടെ സാന്നിധ്യത്തിൽ എങ്ങനെയാണ് വിപത്തുകൾ സംഭവിക്കുന്നത്? ഇത്രയും കാര്യങ്ങൾ, ഇത്രയും പേരുണ്ടല്ലോ, ഇത്രയും എന്താ പറയാ, അത്രയും ശ്രേഷ്ഠരായിട്ടുള്ള എല്ലാ തരത്തിലും പ്രാവീണ്യം നേടിയവരായിട്ടുള്ള ഒന്ന് ധർമ്മപുത്രൻ, പിന്നെന്താണ് ഭീമൻ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഗദായുദ്ധത്തില് പ്രാവീണ്യം നേടിയ വ്യക്തിയാണ്, ധനുർവിദ്യയില് നിപുണനായിട്ടുള്ള അർജുനൻ, പിന്നെ ഭഗവാൻ ഉണ്ട് കൂടെ. എന്നിട്ട് പോലും ഇത്തരത്തിൽ വിപത്തുകള് സംഭവിക്കുന്നത് എങ്ങനെയാണ് എന്നാണ് ഇവിടെ പറയുന്നത്. അപ്പൊ ഇവിടെ എന്താ പറയുന്നത്? അപ്പൊ അതിന് കാരണം ഭൗതികമോ, ഭാവാർത്ഥം ശ്രീല പ്രഭുപാദിക്ക് ജയ്, ഭൗതികമോ ആത്മീയമോ ആയ വിഭവങ്ങൾ ആവശ്യമുള്ളപ്പോഴൊക്കെ പാണ്ഡവർക്കതിന് ക്ഷാമമുണ്ടായിരുന്നില്ല. ഇരു മഹായോദ്ധാക്കളായ ഭീമനും അർജുനനും ഉണ്ടായിരുന്നതിനാൽ ഭൗതികമായ അവർ പൂർണ്ണ സജ്ജരായിരുന്നു.
ആത്മീയമായി രാജാവായ ധർമ്മപുത്ര സ്വയം ധർമ്മത്തിന്റെ പ്രതിരൂപമായിരുന്നു. സർവോപരി പരമ പുരുഷനായ ശ്രീകൃഷ്ണൻ ഭഗവാൻ അഭ്യുദയകാംക്ഷി എന്ന നിലയിൽ അവരുടെ കാര്യങ്ങളിൽ സ്വയം തൽപരനായിരുന്നു. അപ്പൊ ഭൗതികമായിട്ടോ ആധ്യാത്മികമായിട്ടുള്ള ആ വിഭവങ്ങള് ആവശ്യമുള്ളപ്പോഴൊക്കെ പാണ്ഡവർക്ക് അതിന് യാതൊരു വിധത്തിലും ക്ഷാമം ഉണ്ടായിരുന്നില്ല. കാരണം അവർ ആരൊക്കെയുണ്ട്? മഹായോദ്ധാക്കളായിട്ടുള്ള ഭീമനും അർജുനനും ഉണ്ടായിരുന്നത് കൊണ്ട് തന്നെ അവർക്ക് ഭൗതികമായിട്ട് അവരെന്താണ് എല്ലാ രീതിയിലും പൂർണ്ണ സജ്ജരായിരുന്നു. അവർക്ക് ആവശ്യമായിട്ടുള്ള എല്ലാ കാര്യത്തിനും ഒരു തരത്തിലും ക്ഷാമം അവർക്ക് ഉണ്ടായിരുന്നില്ല. ആത്മീയമായിട്ട് രാജാവായിട്ടുള്ള അപ്പൊ ഭൗതികമായിട്ട് അവർക്ക് ഒരിക്കലും ക്ഷാമം ഉണ്ടായിരുന്നില്ല. കാരണം ഭീമനും അർജുനനും ഉണ്ടായിരുന്നു എല്ലാ കാര്യത്തിനും അവർക്ക് വേണ്ട കാര്യങ്ങൾ നൽകാനായിട്ട്. പിന്നെ ആത്മീയമായിട്ടാണെങ്കിലോ രാജാവായിട്ടുള്ള ധർമ്മപുത്രൻ സ്വയം ധർമ്മത്തിന്റെ പ്രതിരൂപമായിരുന്നു. അപ്പൊ ആത്മീയമായിട്ടാണെങ്കിൽ ധർമ്മപുത്രൻ ഉണ്ടായിരുന്നു, യുധിഷ്ഠിര മഹാരാജാവുണ്ട്, സ്വയം താല്പര്യനുമായിരുന്നു. മാത്രമല്ല പാണ്ഡവർക്ക് വേണ്ട നിർദ്ദേശങ്ങളും ഉപദേശങ്ങളും നൽകാനായിട്ട് വേണ്ട വിധത്തിൽ അവരെ സഹായിക്കാനായിട്ട് അവരുടെ അഭ്യുദകാംക്ഷി എന്ന നിലയിൽ ആരുമുണ്ടായിരുന്നു? ഭഗവാൻ ശ്രീകൃഷ്ണനും ഉണ്ടായിരുന്നു. എങ്കിൽ തന്നെയും പാണ്ഡവരുടെ പക്ഷത്ത് നിരവധി വിപത്തുകൾ ഉണ്ടായി. എന്നാലും എന്ത് സംഭവിച്ചിരുന്നു? പാണ്ഡവർക്ക് പലതരത്തിലുള്ള വിപത്തുകളും ഉണ്ടായിക്കൊണ്ടിരുന്നു. ധാർമ്മിക കർമ്മങ്ങളുടെ ഫലം, ശ്രേഷ്ഠ വ്യക്തികളുടെ ശക്തി, വിദഗ്ധ നിർവഹണത്തിന്റെ ഫലം, ശ്രീകൃഷ്ണ ഭഗവാന്റെ നേരിട്ടുള്ള മേൽനോട്ടത്തിന് കീഴിലുള്ള ആയുധ ശക്തി, ഇവയെല്ലാം ഉണ്ടായിരുന്നിട്ട് കൂടി അനിവാര്യമായ കാലത്തിന്റെ പ്രഭാവമെന്ന് മാത്രം വിശേഷിപ്പിക്കാവുന്ന നിരവധി പ്രായോഗിക വിപത്തുകൾ പാണ്ഡവർ അനുഭവിച്ചു. കാലവും സ്വയം ഭഗവാനും അനന്യങ്ങളാണ്. ആകയാൽ ഭഗവാന്റെ വിശദീകരണമല്ലാത്ത ഇച്ഛയെയാണ് കാലത്തിന്റെ സ്വാധീനം സൂചിപ്പിക്കുന്നത്. കാര്യങ്ങൾ മനുഷ്യന്റെ നിയന്ത്രണ പരിധിക്ക് അപ്പുറത്താകുമ്പോൾ വിലപിക്കേണ്ടതില്ല. അപ്പൊ ഇവിടെ എന്താ പറഞ്ഞത്? ഇത്രയും ധാർമ്മികമായിട്ടുള്ളതും ഭൗതികമായിട്ടുള്ള ഫലം ആരിലുണ്ടായിരുന്നു? പാണ്ഡവരിലുണ്ടായിരുന്നു. ധാർമ്മികമായിട്ടുള്ള കർമ്മങ്ങളുടെ ഫലം, ശ്രേഷ്ഠ വ്യക്തികളുടെ ശക്തി, വിദഗ്ധ നിർവഹണത്തിന്റെ ഫലം, ഭഗവാൻ ശ്രീകൃഷ്ണന്റെ നേരിട്ടുള്ള മേൽനോട്ടം, പിന്നെ ആയുധ ശക്തി, ഇതൊക്കെ ഉണ്ടായിരുന്നിട്ടും അവരെന്താ സംഭവിച്ചത്? അനിവാര്യമായ കാലത്തിന്റെ പ്രഭാവം എന്ന് മാത്രം വിശേഷിപ്പിക്കാവുന്ന പലതരത്തിലുള്ള വിപത്തുകളും ആർക്ക് സംഭവിച്ചു? പാണ്ഡവർക്ക് സംഭവിച്ചു. അപ്പൊ കാലം എന്ന് പറഞ്ഞാൽ നമ്മൾ പറയുന്നില്ലേ, ഭഗവാൻ കാലമായിട്ട് ഭഗവാന്റെ പറയുന്നുണ്ട്, കാലം ഭഗവാനാണെന്ന് പറയുന്നുണ്ട്. അപ്പൊ ഇത് രണ്ടും എന്താണ്? അനന്യങ്ങളാണ്. ഭഗവാനും കാലവും അനന്യമായിട്ടുള്ളത് തന്നെയാണ്. ആകയാൽ ഭഗവാന്റെ വിശദീകരണമില്ലാത്ത ഇച്ഛയാണ് എന്ത്? കാലത്തെ സൂചിപ്പിക്കുന്നത്. കാലത്തിന്റെ സ്വാധീനം സൂചിപ്പിക്കുന്നത് ഭഗവാന്റെ വിശദീകരണമില്ലാത്ത ഇച്ഛയാണ്. ഇതെന്താണെന്ന് അടുത്ത ശ്ലോകങ്ങളിൽ നമുക്ക് കാണാം. കാര്യങ്ങൾ മനുഷ്യന്റെ നിയന്ത്രണ പരിധിക്ക് അപ്പുറത്താകുമ്പോൾ വിലപിക്കേണ്ടതില്ല. അപ്പൊ നമ്മുടെ നിയന്ത്രണത്തിന് അപ്പുറത്താകുമ്പോൾ നമുക്ക് ഇതിനൊന്നും വിലപിക്കേണ്ടത് ആവശ്യമില്ല. അപ്പൊ നമുക്ക് മനസ്സിലാക്കാം, ഭഗവാൻ കൂടെ ഉണ്ടായിട്ടും ഇത്രയും ആയുധബലവും ശക്തിയും എല്ലാ രീതിയിലും ഉണ്ടായിട്ടും, ധാർമ്മികമായിട്ടും ആത്മീയമായിട്ടും ഭൗതികമായിട്ടും ഇത്രയും ശക്തി ഉണ്ടായിട്ടും പാണ്ഡവർക്കും എന്ത് നേരിടേണ്ടി വന്നു? പലതരത്തിലുള്ള വിപത്തുകൾ നേരിടേണ്ടി വന്നത്. അനിവാര്യമായ കാലം അതാണ് അതിനെല്ലാത്തിനും കാരണം അതിൽ നിന്ന് മാറി നിൽക്കാൻ നമുക്ക് ആർക്കും സാധിക്കില്ല. ഹരേ കൃഷ്ണ. അടുത്ത ശ്ലോകം 16. നാഹസ്യാഹ കർഹി ചിത്രാചൻ പുമാൻ വേദാവിതിൽസിതം യത്തി ജിജ്ഞാസയാ യുക്ത മുഹ്യന്തി കവയോപിഃ. ഹരേ കൃഷ്ണ. വേദാവിതിൽസിതം യത്തി ജിജ്ഞാസയാ യുക്ത മുഹ്യന്തി കവയോപിഃ. ഹരേ കൃഷ്ണ. ചൊല്ലിക്കോളൂ. കൃഷ്ണ. ന ഒരിക്കലുമില്ല, ഹി നിശ്ചയമായും, അസ്യ അദ്ദേഹത്തിന്റെ, കർഹിചിത് എന്തായാലും, രാജൻ ഹേ രാജാവേ, പൂമാൻ ആരെങ്കിലും, വേദ അറിയുന്നു, വിധിൽസിതം പദ്ധതി, യത് ഏത്, വിജിജ്ഞാസയ തികഞ്ഞ ജിജ്ഞാസയോടെ, യുക്ത വ്യാപൃതരായിക്കൊണ്ട്, മുഹ്യന്തി മോഹിതരാകുന്നു, കവയ മഹാ തത്വചിന്തകന്മാർ, അപി പോലും, ഹി നിശ്ചയമായും. വിവർത്തനം ഭാവാർത്ഥം. ശ്രീല പ്രഭുപാദ് കി ജയ്.
വിവർത്തനം. ഹേ രാജാവേ കൃഷ്ണ, രാജാവേ കൃഷ്ണ, ഭഗവാന്റെ പദ്ധതിയെ കുറിച്ച് അറിയാൻ ആർക്കും കഴിവില്ല തന്നെ. മഹാ തത്വചിന്തകന്മാർ ഇത് സംബന്ധിച്ച് വിശദമായി അന്വേഷിക്കുന്നുവെങ്കിൽ തന്നെയും അവർ വ്യാമോഹിതരായി തീരുന്നു. ഇപ്പൊ ഭഗവാന്റെ പദ്ധതിയെ കുറിച്ച് അറിയാനായിട്ട് ആർക്കും കഴിവില്ല. ആര് പറയാണത്? ആരാണ് പറയുന്നത്? ഭീഷ്മദേവൻ രാജാവിന്റെ അടുത്ത്, അതായത് യുധിഷ്ഠിര മഹാരാജാവിനോട് പറഞ്ഞു കൊടുക്കാണ്, ഭഗവാൻ ശ്രീകൃഷ്ണന്റെ പദ്ധതിയെ കുറിച്ച് അറിയാനായിട്ട് ആർക്കും കഴിവില്ല. തത്വചിന്തകന്മാർ ഇത് സംബന്ധിച്ച് വിശദമായി അന്വേഷിക്കുന്നുവെങ്കിൽ തന്നെയും അവർ വ്യാമോഹിതരായിട്ട് തീരുന്നു. അപ്പൊ തത്വചിന്തകന്മാർ ഇതിനെ സംബന്ധിച്ച് വിശദമായിട്ട് അന്വേഷിക്കുന്നുണ്ടെങ്കിലും എന്താണ് സംഭവിക്കുന്നത്? അവർക്കും അത് മനസ്സിലാക്കാനായിട്ട് സാധിച്ചില്ല. അവർ അതിൽ വ്യാമോഹിതരായി തീരാണ് ചെയ്യുന്നത്. ഭാവാർത്ഥം. ശ്രീല പ്രഭുപാദ് ജയ്. തന്റെ പൂർവ്വ പാപകർമ്മങ്ങളെയും തൽഫലമായി ദുരിതങ്ങളെയും ഒക്കെ കുറിച്ച് മഹാരാജാവ് യുധിഷ്ഠിരനുണ്ടായ വിഭ്രമത്തെ പ്രാമാണികനായ ഭീഷ്മർ പൂർണ്ണമായി നിഷേധിച്ചു. അതായത് ഇവിടെ എന്താ പറഞ്ഞത്? തന്റെ പൂർവ്വ പാപങ്ങളെയും തൽഫലമായ ദുരിതങ്ങളെയൊക്കെ കുറിച്ച് മഹാരാജാവ് യുധിഷ്ഠിരനുണ്ടായ വിഭ്രമത്തെ, ഇപ്പൊ 12 മഹാജനങ്ങളിൽ ഒരാളാണ് ആര്? ഭീഷ്മർ അല്ലെ? ആ മഹാപ്രമാണികനായ ഭീഷ്മർ പൂർണ്ണമായും നിഷേധിച്ചു. കാരണം എന്താണ് പറഞ്ഞത്? സ്മരണാതീത കാലം മുതൽ ശിവൻ, ബ്രഹ്മാവ് തുടങ്ങിയ ദേവന്മാരുൾപ്പെടെയുള്ളവർക്ക് പോലും ഭഗവാന്റെ യഥാർത്ഥ പദ്ധതി എന്തെന്ന് നിശ്ചയം വരുത്താൻ കഴിഞ്ഞിട്ടില്ല. അപ്പൊ ഭഗവാന്റെ പദ്ധതി എന്താണെന്നുള്ളത് മഹാദേവനോ ബ്രഹ്മാവിനോ ഉൾപ്പെടെയുള്ള മറ്റുള്ള ഒരു ദേവന്മാർക്കും യഥാർത്ഥ പദ്ധതി എന്താണെന്നുള്ളത് മനസ്സിലാക്കാനായിട്ട് ഇതുവരെ സാധിച്ചിട്ടില്ല. അപ്രകാരമാകയാൽ അതിനെ സംബന്ധിച്ച് നമുക്ക് എന്ത് മനസ്സിലാക്കാൻ കഴിയും? അപ്പൊ അങ്ങനെ ആകുമ്പോ നമുക്ക് പിന്നെ എന്താണ് മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നത്? ഇത് യുധിഷ്ഠിരനെ ബോധ്യപ്പെടുത്തുവാൻ ഭീഷ്മർ ആഗ്രഹിച്ചു. അപ്പൊ ഭീഷ്മർ ആഗ്രഹിക്കുകയാണ് ഇത് യുധിഷ്ഠിര മഹാരാജാവിനെ ബോധ്യപ്പെടുത്തണമെന്ന്. കാരണം യുധിഷ്ഠിര മഹാരാജാവ് എന്താ ചിന്തിക്കുന്നത്? ആപത്തുണ്ടായത് മുഴുവനും ദുരിതങ്ങളൊക്കെ ഉണ്ടായത് എങ്ങനെയാണ് പറഞ്ഞത്? തനിക്ക് പൂർവ്വ പാപകർമ്മങ്ങളുടെ ഫലമായിട്ടാണെന്നാണ് ചിന്തിക്കുന്നത് അല്ലെ? അപ്പൊ അതല്ല, ഇത് ആർക്കും ഭഗവാന്റെ എന്താണ് പറഞ്ഞത്? ഭഗവാന്റെ പദ്ധതികൾ എന്താണെന്ന് മനസ്സിലാക്കാനായിട്ട് മഹാദേവനോ ബ്രഹ്മാവോ പോലുള്ള ദേവന്മാർക്ക് പോലും സാധിച്ചിട്ടില്ല. പിന്നെ നമുക്ക് എപ്രകാരമാണ് ഇത് സാധിക്കുന്നത് എന്നാണ് ചോദിക്കുന്നത്. ഇത് യുധിഷ്ഠിരനെ ബോധ്യപ്പെടുത്താൻ ഭീഷ്മദേവൻ ആഗ്രഹിച്ചു. അവയെ കുറിച്ച് അന്വേഷിക്കുന്നത് തന്നെ വ്യർത്ഥമാണ്. ഇതിനെക്കുറിച്ച് നമ്മൾ അന്വേഷിക്കുന്നത് തന്നെ വ്യർത്ഥമായിട്ടുള്ള ഒരു കാര്യമാണ്. സാധുക്കളുടെ വിശദമായ തത്വാന്വേഷണങ്ങൾക്ക് പോലും ഭഗവത് പദ്ധതികളെ തീർച്ചപ്പെടുത്തുവാൻ കഴിയുന്നില്ല. ഇപ്പൊ നമ്മളെ പോട്ടെ സാധുക്കളുടെ, ഭഗവാന്റെ ശുദ്ധ ഭക്തന്മാർ അല്ലെങ്കിൽ സാധുക്കളുടെ വിശദമായ തത്വാന്വേഷണങ്ങൾക്ക് പോലും എന്ത് സാധിച്ചിട്ടില്ല? ഭഗവത് പദ്ധതികളെ തീർച്ചപ്പെടുത്തുവാൻ കഴിയുന്നില്ല. ഏറ്റവും ഉചിതമായ പ്രവർത്തന പദ്ധതി യാതൊരുവിധ തർക്കങ്ങളും കൂടാതെ ഭഗവത് കൽപ്പനകൾ അനുവർത്തിക്കുക എന്നതാണ്. അപ്പൊ ഏറ്റവും ശ്രേഷ്ഠമായിട്ടുള്ള പദ്ധതി എന്താണ്? ഭഗവാൻ എന്താണോ ചെയ്യുന്നത്, ഭഗവാന്റെ പദ്ധതി അതേപടി നമ്മൾ അനുസരിക്കുക, അതിനെ സ്വീകരിക്കുക എന്നുള്ളതാണ് ശരിയായ നടപടി. നമുക്ക് പാണ്ഡവരുടെ ദുരിതങ്ങൾക്ക് കാരണം ഒരിക്കലും അവരുടെ പൂർവ്വകർമ്മങ്ങളല്ല. അപ്പൊ ഒരിക്കലും പാണ്ഡവരുടെ ദുരിതങ്ങൾക്ക് കാരണം എന്തല്ല? അവരുടെ പൂർവ്വകർമ്മങ്ങളല്ല. ഭഗവാന് ധർമ്മനിഷ്ഠമായ രാജ്യം സ്ഥാപിക്കാനുള്ള പദ്ധതി നടപ്പിൽ വരുത്താനുണ്ടായിരുന്നു. ആകയാൽ ധർമ്മത്തിന്റെ വിജയം സുസ്ഥാപിതമാക്കാൻ അദ്ദേഹത്തിന്റെ തന്നെ ഭക്തർക്ക് താൽക്കാലികമായ വിഷമതകൾ അനുഭവിക്കേണ്ടി വന്നു. ധർമ്മത്തിന്റെ വിജയം ദർശിച്ച് ഭീഷ്മദേവൻ തീർച്ചയായും സംതൃപ്തനായിരുന്നു. അപ്പൊ ഇവിടെ എന്താ പറയുന്നത്? ഭീഷ്മദേവൻ പറഞ്ഞു കൊടുക്കുന്നത് എന്താണ്? ഭഗവാന്റെ പദ്ധതികൾ ഒരാൾക്കും തീർച്ചപ്പെടുത്താനായിട്ട് സാധിക്കില്ല. അപ്പൊ നമുക്ക് എന്താണ് ചെയ്യാൻ സാധിക്കുന്നത്? ഭഗവാന്റെ പദ്ധതികൾ അനുസരിച്ച് നമ്മളത് അനുസരിക്കുക എന്ന് മാത്രമല്ലേ നമുക്ക് തർക്കങ്ങളൊന്നും ഇല്ലാതെ ഭഗവാന്റെ പദ്ധതി അല്ലെങ്കിൽ ഭഗവാന്റെ കൽപ്പന എന്താണോ അത് നമ്മൾ അനുസരിച്ച് പോകുക എന്നത് മാത്രമാണ് നമുക്ക് ചെയ്യാനായിട്ട് സാധിക്കുന്നത്. പിന്നെന്താ പറഞ്ഞത്? ഇവരുടെ ദുരിതങ്ങൾക്ക് കാരണം, പാണ്ഡവരുടെ ദുരിതങ്ങൾക്ക് കാരണം ഒരിക്കലും എന്തല്ല? പൂർവ്വജന്മ കർമ്മങ്ങളല്ല, ഭഗവാന്റെ ലീലയാണത്, ഭഗവാന്റെ പദ്ധതിയാണത്. കാരണം ധർമ്മനിഷ്ഠമായ രാജ്യം സ്ഥാപിക്കാനുള്ള ഭഗവാന്റെ പദ്ധതി. അതുകൊണ്ട് അതിനാണ് ഭഗവാൻ ഇവർക്ക് ഇത്തരത്തിലുള്ള കഷ്ടങ്ങൾ കൊടുത്തുകൊണ്ടിരുന്നത്. അതുകൊണ്ട് ധർമ്മത്തിന്റെ വിജയം സുസ്ഥാപിതമാക്കാൻ അദ്ദേഹത്തിന്റെ തന്നെ ഭക്തർക്ക് എന്ത് ചെയ്തു? താൽക്കാലികമായ വിഷമതകൾ അനുഭവിക്കേണ്ടതായിട്ട് വരുന്നു. അപ്പൊ ധർമ്മത്തിന് അധിഷ്ഠിതമായിട്ടുള്ള രാജ്യം സ്ഥാപിക്കാൻ വേണ്ടിയിട്ട് ഭഗവാൻ എന്ത് ചെയ്തു? ഭഗവാന്റെ തന്നെ ഭക്തന്മാർക്ക് താൽക്കാലികമായിട്ട് വിഷമതകള് നൽകാണ് ചെയ്യുന്നത്. അവർക്ക് അത് അനുഭവിക്കേണ്ടതായിട്ട് വന്നു.
ധർമ്മത്തിന്റെ വിജയം ദർശിച്ച് ഭീഷ്മദേവൻ തീർച്ചയായും സംതൃപ്തനായിരുന്നു. അപ്പൊ അതിന്റെ വിജയം കണ്ടപ്പോ ആർക്കും സന്തോഷം തോന്നി, ഭീഷ്മദേവനും സന്തോഷം വന്നു. കൂടാതെ യുധിഷ്ഠിരനെതിരായി സ്വയം യുദ്ധം ചെയ്തുവെങ്കിൽ തന്നെയും സിംഹാസനാരൂഢനായ യുധിഷ്ഠിരനെ ദർശിച്ചതിൽ അദ്ദേഹം സന്തോഷവാനായിരുന്നു. അപ്പൊ ഭീഷ്മദേവ യുദ്ധം ചെയ്തത് എതിർപക്ഷത്ത് നിന്നിട്ടായിരുന്നു, ദുര്യോധന പക്ഷത്തായിരുന്നു. പക്ഷെ എന്നാലും ഭീഷ്മദേവന് സന്തോഷമായി. യുധിഷ്ഠിര മഹാരാജാവിന് ആ സിംഹാരൂഢനായിട്ട്, നമ്മൾക്ക് പറഞ്ഞു അല്ലെ, കുബേരനെ പോലെ ഐശ്വര്യത്തോടെയാണ് ഭീഷ്മദേവന്റെ മുന്നിൽ ആര് വന്നത്? യുധിഷ്ഠിര മഹാരാജാവ് വന്നത്. അപ്പൊ അത് കണ്ടപ്പോ വളരെയധികം സന്തോഷവാനായി മാറി ആര്? ഭീഷ്മദേവൻ. ഭീഷ്മദേവനെ പോലുള്ള ഒരു മഹായോദ്ധാവിന് പോലും കുരുക്ഷേത്ര യുദ്ധ വിജയം നേടാനാവില്ല. എന്തെന്നാൽ ആരു തന്നെ യത്നിച്ചാലും അധർമ്മത്തിന് ധർമ്മത്തെ കീഴടക്കാൻ ഒരിക്കലും സാധ്യമല്ലെന്ന് കാണിച്ചു തരാൻ ഭഗവാൻ ആഗ്രഹിച്ചു. ഭീഷ്മദേവൻ ഭഗവാന്റെ മഹാഭക്തനായിരുന്നു. എന്നാൽ ഭഗവത് ഇച്ഛയാൽ അദ്ദേഹം പാണ്ഡവർക്കെതിരായി യുദ്ധം ചെയ്യുന്നത് തിരഞ്ഞെടുത്തു. കാരണം ഭീഷ്മനെ പോലുള്ള ഒരു യോദ്ധാവിന് പോലും തെറ്റായ പക്ഷം ചേർന്നാൽ വിജയം സാധ്യമല്ലെന്ന് ബോധ്യപ്പെടുത്തുവാൻ ഭഗവാൻ ആഗ്രഹിച്ചു. ഇവിടെ എന്താ പറഞ്ഞത്? ഭീഷ്മദേവനെ പോലുള്ള ഒരു മഹായോദ്ധാവിന് പോലും എന്ത് സാധിച്ചില്ല? കുരുക്ഷേത്ര യുദ്ധത്തിൽ വിജയം നേടാനായിട്ട് സാധിച്ചില്ല. അപ്പൊ ഭീഷ്മദേവൻ ഏത് പക്ഷത്താണ് യുദ്ധം ചെയ്തത്? അധർമ്മത്തിന്റെ പക്ഷത്ത് നിന്നാണ് യുദ്ധം ചെയ്തത്. അപ്പൊ ഭീഷ്മർ എന്തിനാണ് അത് ചെയ്തത്? ഭഗവാന്റെ ഇച്ഛ നടപ്പിലാക്കാണ് അവിടെ ആര് ചെയ്തത്? ഭീഷ്മദേവര് ചെയ്തത്. കാരണം ഭഗവാൻ കാണിച്ചു കൊടുക്കണമായിരുന്നു അല്ലെ, ഭീഷ്മദേവനെ പോലുള്ള ഒരു മഹായോദ്ധാവായിരുന്നാലും അധർമ്മത്തിന്റെ ഭാഗത്താണ് നിൽക്കുന്നതെങ്കിൽ ഒരിക്കലും എന്തുണ്ടാവില്ല? വിജയിക്കാനായിട്ട് സാധിക്കില്ല. അധർമ്മത്തിന് ഒരിക്കലും ധർമ്മത്തെ ജയിക്കാനായിട്ട് സാധിക്കില്ല. എപ്പോഴും വിജയം ധർമ്മത്തിന് മാത്രമായിരിക്കും എന്ന് മനസ്സിലാക്കി തരാൻ വേണ്ടിയിട്ട് ഭഗവാൻ ആഗ്രഹിച്ചു. ആ ഭഗവാന്റെ ഇച്ഛ നടപ്പിലാക്കാണ് അവിടെ ആര് ചെയ്യുന്നത്? ഭീഷ്മദേവനും ചെയ്യുന്നത്. അല്ലാതെ ഭീഷ്മദേവൻ എന്തല്ല ചെയ്തത്? ഭീഷ്മദേവൻ ഒരിക്കലും മനസ്സുകൊണ്ട് ആർക്കെതിരല്ല? പാണ്ഡവർക്ക് എതിരല്ലായിരുന്നു. അപ്പൊ അവിടെ ഭഗവാന്റെ ഇച്ഛയാണ് അവിടെ ഒക്കെ നടക്കുന്നതെന്ന് നമുക്ക് മനസ്സിലാക്കാം. അപ്പൊ ഇവിടെ വേറൊരു കാര്യം കൂടി പറഞ്ഞത് എന്താണ്? ഭഗവാൻ എപ്പോഴും എന്ത് ചെയ്തുകൊണ്ടിരിക്കുന്നു പറഞ്ഞു? ഭഗവാന്റെ ഭക്തന്മാർക്ക് ഭക്തന്മാരെ പല രീതിയിലും എന്ത് ചെയ്തുകൊണ്ടിരിക്കുക? വിഷമതകൾ അനുഭവിക്കാനായിട്ട് അവർക്ക് അവസരം കൊടുക്കും. എന്തിനാണത്? ഭഗവാന്റെ ലക്ഷ്യം വേറെ ആയിരിക്കും. ആ ഭക്തന്മാർക്ക് വിഷമതകൾ കൊടുക്കുന്നതിലൂടെ ഭഗവാന്റെ ഉദ്ദേശം എന്താണ്? അവര് ചെയ്ത പൂർവ്വജന്മത്തിൽ ചെയ്ത കർമ്മത്തിന്റെ ഫലമല്ലത്. അത് ഭഗവാൻ ചെയ്യുന്നത് ഭഗവാൻ അവിടെ എന്തെങ്കിലും നടപ്പിലാക്കാൻ വേണ്ടിയാണ്. അത് ഭഗവാന്റെ ഒരു പദ്ധതിയാണെന്ന് മനസ്സിലാക്കി തരാണ് ഇവിടെ നമുക്ക്. മാതാജി അതൊന്നും കൂടി ഒന്ന് പറയാം. എന്തുകൊണ്ടാണ് ഭീഷ്മർ ആ ഭാഗത്ത് നിൽക്കാൻ കാരണം? ഭഗവാന്റെ ഇച്ഛ നടപ്പാക്കാൻ വേണ്ടിട്ട്. അതായത് ഭഗവാൻ എല്ലാവരെയും മനസ്സിലാക്കി കൊടുക്കാൻ വേണ്ടിട്ട്, ജനങ്ങൾക്ക് മുഴുവനും മനസ്സിലാക്കി കൊടുക്കാൻ. അതായത് നമ്മൾ അധർമ്മത്തിന് കൂട്ടുനിന്നാൽ ഒരു മഹായോദ്ധാവായാൽ പോലും എന്തില്ല, അവിടെ വിജയം കൈവരിക്കാൻ സാധിക്കില്ല. ഭീഷ്മദേവ മഹാജനങ്ങളിൽ ഒന്നാണ്, അഷ്ടവസുക്കളിൽ ഒരാളാണ്, പിന്നെന്താണ്? മഹായോദ്ധാവാണ്, പിതാമഹനാണ് ഭീഷ്മദേവൻ. ആ പിതാമഹനായിട്ടുള്ള മഹായോദ്ധാവായിട്ടുള്ള ഭീഷ്മദേവൻ തെരഞ്ഞെടുത്തത് ഏത് പക്ഷാണ്? അധർമ്മത്തിന്റെ പക്ഷമാണ്. അപ്പൊ അധർമ്മത്തിന് ഒരിക്കലും എത്ര ശക്തി ഉണ്ടെങ്കിലും അധർമ്മം വിജയിക്കില്ല എന്ന് കാണിച്ചു തരാൻ വേണ്ടിട്ട്. ക്ലിയർ ആയില്ലേ മാതാജിക്കത്? ഓക്കെ. ഹരേ കൃഷ്ണ. തസ്മാദിദം ദൈവതന്ത്രം വ്യവസ്യ ഭരതർഷഭ തസ്യാനുവിഹിതോ നാഥ പാഹി പ്രജാപ്രഭോ. തസ്മാദിദം ദൈവതന്ത്രം വ്യവസ്യ ഭരതർഷഭ തസ്യാനുവിഹിതോ നാഥ പാഹി പ്രജോ പ്രഭോ. ചൊല്ലിക്കോളൂ. ദൈവതന്ത്രം വ്യവസ്യ തസ്മാത് ആകയാൽ, ഇത് ദൈവതന്ത്രം ദൈവാധീനത്താലുള്ള വ്യാമോഹം, വ്യവസ്യ തീർച്ചപ്പെടുത്തി, ഭരതർഷഭ അല്ലയോ ഭരതകുല ശ്രേഷ്ഠ, തസ്യ അദ്ദേഹത്തിനാൽ, അനുവിഹിത ആഗ്രഹിക്കപ്പെടുന്നത് പോലെ, അനാഥ നിസ്സഹായർ, നാഥ അല്ലയോ നാഥ, പാഹി കാത്തുരക്ഷിക്കുക, പ്രജകളെ, പ്രഭോ അല്ലയോ പ്രഭു. വിവർത്തനം ഭാവാർത്ഥം. ശ്രീല പ്രഭുപാദിക്ക് ജയ്. വിവർത്തനം. ഹേ ഭരതവംശ ശ്രേഷ്ഠ യുധിഷ്ഠിര, എന്താണ്? ആയതിനാൽ
ഈ സംഭവിച്ചതൊക്കെ ഭഗവാന്റെ പദ്ധതികൾക്കനുസരിച്ചാണെന്ന് ഞാൻ മനസ്സിലാക്കുന്നു. അചിന്ത്യമായ ഭഗവാന്റെ ഈ പദ്ധതിയെ മാനിച്ച് അങ്ങ് അവയെ പിന്തുടരണം. ഇപ്പോൾ അങ്ങാണ് നിയമിതനായ ഭരണാധികാരി. എന്റെ പ്രിയ രാജാവേ, നിരാലംബരായ പ്രജകളെ അങ്ങ് ശ്രദ്ധാപൂർവം പരിരക്ഷിക്കണം. അപ്പൊ ഇവിടെ പറഞ്ഞു കൊടുക്കാണ് യുധിഷ്ഠിര, അതുകൊണ്ട് ഈ സംഭവിച്ചതൊക്കെ എന്താണ്? ഭഗവാന്റെ ഒരു പദ്ധതിയാണ്. അതല്ലാതെ നീ പ്രയാസപ്പെടേണ്ട ആവശ്യമില്ല. യുദ്ധത്തിൽ ഇപ്പൊ ഇവരൊക്കെ വധിച്ചല്ലോ, കുറെ ജനങ്ങൾ മരണപ്പെട്ടു. അതാണ് യുധിഷ്ഠിരന്റെ പ്രയാസം. അത് നീ അതിന് പ്രയാസപ്പെടേണ്ട ആവശ്യമില്ല. കാരണം ഈ നടന്നതൊക്കെ എന്താണ്? ഭഗവാന്റെ ഒരു പദ്ധതിയാണ്. അധർമ്മത്തെ ഇല്ലാതാക്കി ധർമ്മിഷ്ഠരുടെ കയ്യില് രാജ്യം കൊടുക്കാനുള്ള ഭഗവാന്റെ ഒരു പദ്ധതിയാണ് ഈ നടന്നതെല്ലാം. അത് നീ മനസ്സിലാക്കണം. അചിന്ത്യമായ നമ്മുടെ ചിന്തകൾക്കപ്പുറം, അതാണ് അചിന്യമായിട്ടുള്ള ഭഗവാന്റെ ഈ പദ്ധതിയെ മാനിച്ച് അങ്ങ് അവയെ പിന്തുടരണം. അപ്പോ ഇപ്പൊ നീ എന്താണ്? അങ്ങാണ് നിയമിതനായ ഭരണാധികാരി. അപ്പൊ യുധിഷ്ഠിര മഹാരാജാവിനോട് പറയാണ്, ഇപ്പൊ നീയാണ് നിയമിതനായ ഭരണാധികാരി. ഇപ്പൊ എന്ത് ചെയ്യണം? എന്റെ പ്രിയ രാജാവേ, ആ നിരാലംബരായിട്ടുള്ള പ്രജകളെ അങ്ങ് ശ്രദ്ധാപൂർവം പരിരക്ഷിക്കണം. അപ്പൊ ആ പ്രജകൾക്ക് ആരില്ല? രാജാവില്ല അല്ലെ? അപ്പൊ നീ ഇപ്പൊ ആരാണ്? രാജാവാണ്. അപ്പൊ ആ ഭരണാധികാരിയാണ് നീ. അപ്പൊ നീ എന്ത് ചെയ്യണം? ആ പ്രജകളെ ശ്രദ്ധാപൂർവം പരിരക്ഷിക്കണമെന്ന് ആര് പറയാണ് ഇവിടെ? ഭീഷ്മദേവൻ യുധിഷ്ഠിര മഹാരാജാവിന്റെ അടുത്ത് പറയാണ്. ഭാവാർത്ഥം ശ്രീല പ്രഭുപാദിക്ക് ജയ്. മകളെ പഠിപ്പിക്കുന്ന വ്യാജേന മരുമകളെ വീട്ടമ്മ മരുമകൾക്ക് ശിക്ഷണം നൽകുന്നുവെന്ന പ്രസിദ്ധമായൊരു ചൊല്ലുണ്ട്. അതുപോലെ ഭഗവാൻ ഭക്തരെ പഠിപ്പിച്ചുകൊണ്ട് ലോകത്തെ പഠിപ്പിക്കുന്നു. ആത്മാർത്ഥനായ ഭക്തന് ഭഗവാൻ സദാ അന്തർവർത്തിയായി ഉപദേശം നൽകുന്നതിനാൽ ഭക്തന് ഭഗവാനിൽ നിന്ന് യാതൊന്നും തന്നെ പുതുതായി പഠിക്കേണ്ടതായിട്ടില്ല. അതുകൊണ്ട് ഭഗവത്ഗീത ഉപദേശിക്കുന്നത് പോലെയുള്ള ഭക്തന് ശിക്ഷണം നൽകുന്ന രംഗങ്ങൾ ഭഗവാൻ ആവിഷ്കരിക്കുന്നത് അല്പബുദ്ധികളായ ജനങ്ങളെ പഠിപ്പിക്കാൻ വേണ്ടിയാണ്. ആകയാൽ ഒരു ഭക്തന്റെ കർത്തവ്യം യാതൊരു ചിത്തവിക്ഷോഭവും കൂടാതെ ഭഗവാനാൽ നൽകപ്പെടുന്ന കഷ്ടതകളെ അനുഗ്രഹമായി സ്വീകരിക്കുക എന്നതാണ്. യാതൊരു ശങ്കയും കൂടാതെ ഭരണ ചുമതല സ്വീകരിക്കണമെന്ന് ഭീഷ്മർ പാണ്ഡവരെ ഉപദേശിച്ചു. ഇവിടെ പറഞ്ഞത് എന്താണ്? നല്ലൊരു ചൊല്ല പറഞ്ഞിരിക്കുന്നത് അല്ലെ? മകളെ പഠിപ്പിക്കുന്ന വ്യാജേന വീട്ടമ്മ മരുമകൾക്ക് ശിക്ഷണം നൽകുന്നു. നമുക്ക് കേട്ടിട്ടുള്ളൊരു ചൊല്ലാണ്. മകളെ പഠിപ്പിക്കുന്ന വ്യാജേന വീട്ടമ്മ എന്ത് ചെയ്യും? ആ മരുമകൾക്ക് ശിക്ഷണം നൽകും. അതേപോലെ ഭഗവാൻ എന്താ ചെയ്യുന്നത്? ഭഗവാന്റെ ഭക്തന്മാരെ പഠിപ്പിച്ചുകൊണ്ട് ഭഗവാൻ എന്ത് ചെയ്യും? ലോകത്തെ പഠിപ്പിക്കും. അപ്പൊ ആത്മാർത്ഥമായിട്ടുള്ള ഒരു ഭക്തന് ഭഗവാനിൽ നിന്ന് ഒന്നും പുതുതായിട്ട് പഠിക്കേണ്ടതില്ല. കാരണം ഭഗവാൻ ഉള്ളിലിരുന്നു കൊണ്ട് അന്തർവർത്തിയായിട്ട് ഭഗവാൻ ഇരുന്നു കൊണ്ട് ഭഗവാൻ നമുക്ക് വേണ്ട ഉപദേശങ്ങൾ ഭഗവാൻ നൽകും. ആ ഭക്തന് വേണ്ട ഉപദേശങ്ങളും നിർദ്ദേശങ്ങളും ഭഗവാൻ ഉള്ളിലിരുന്നു കൊണ്ട് നൽകും. അപ്പൊ അതുകൊണ്ട് തന്നെ പുതിയതായിട്ടൊന്നും ആ ഭഗവാനിൽ നിന്ന് ആ ഭക്തന് പഠിക്കേണ്ടതായിട്ടില്ല. പക്ഷേ ഭഗവാൻ എന്ത് ചെയ്യും? എങ്ങനെയാണ്, എപ്രകാരമാണ് അർജുനന് ഭഗവാൻ ഭഗവത്ഗീത ഉപദേശിച്ചു കൊടുക്കുന്നത്? അതേപോലുള്ള സംഭവങ്ങള്, അങ്ങനത്തെ രംഗങ്ങള് ഭഗവാൻ ആവിഷ്കരിക്കും. എന്തിനാണത്? അല്പബുദ്ധികളായ ജനങ്ങളെ പഠിപ്പിക്കാൻ വേണ്ടി. അതുകൊണ്ട് ഒരു ഭക്തന്റെ കർത്തവ്യം എന്താണ്? അത് അനുസരിക്കുക എന്ന് മാത്രമേ ഉള്ളൂ. യാതൊരു ചിത്തവിക്ഷോഭവും കൂടാതെ ഭഗവാൻ നൽകുന്ന കഷ്ടതകള് അനുഗ്രഹമായിട്ട് സ്വീകരിക്കുക. കാരണം എന്താണ്? ഞാനൊരു ഭക്തനായതുകൊണ്ട് അതുകൊണ്ടാണല്ലോ ഭഗവാൻ എന്നെ തെരഞ്ഞെടുത്തത് എന്നായിരിക്കണം ആര് ചിന്തിക്കേണ്ടത്? ഒരു ഭക്തൻ ചിന്തിക്കേണ്ടത്. കാരണം ഇത്തരത്തിലുള്ള കഷ്ടതകള് നമുക്ക് അനുഗ്രഹമായിട്ട് മാറുന്നു എന്ന് മനസ്സിലാക്കണം. അപ്പൊ യാതൊരു ശങ്കയും കൂടാതെ ഭഗവാൻ ഇവിടെ എന്താ പറയുന്നത്? യുധിഷ്ഠിര മഹാരാജാവിനോട് പറയാണ് ഭരണ ചുമതല സ്വീകരിക്കണമെന്ന് ഭീഷ്മര് ഉപദേശിച്ചു? യുധിഷ്ഠിരനെ ഉപദേശിച്ചു. കുരുക്ഷേത്ര യുദ്ധം നിമിത്തം പ്രജകൾ നിരാശ്രയരായി തീർന്നിരിക്കുന്നു. മഹാരാജാവ് യുധിഷ്ഠിരൻ പദവി ഏൽക്കുന്നതിന് അവർ പ്രതീക്ഷിച്ചു നിൽക്കുന്നു. ഒരു പരിശുദ്ധ ഭക്തൻ ക്ലേശങ്ങളെ ഭഗവത് അനുഗ്രഹമായി സ്വീകരിക്കുന്നു. ഭഗവാൻ നിരപേക്ഷനാകിയാൽ ഇവ രണ്ടും തമ്മിൽ, അതായത് ക്ലേശങ്ങളും അനുഗ്രഹവും തമ്മിൽ യാതൊരു ലൗകികമായിട്ടുള്ള ഭേദവുമില്ല. അപ്പൊ ഇവിടെ ഒരു പരിശുദ്ധ ഭക്തനിലൂടെയാണ് ഭഗവാൻ എന്ത് ചെയ്യുന്നത്? അഭക്തന്മാരെ പഠിപ്പിക്കുന്നത്. അപ്പൊ അഭക്തന്മാരെ, ഭക്തി ഇല്ലാത്തവർ അല്ലെങ്കിൽ ആസുരിക സ്വഭാവത്തിലുള്ളവരെ, അവരൊക്കെ പഠിപ്പിക്കാൻ വേണ്ടിയിട്ട് ഭഗവാൻ ആരെ തെരഞ്ഞെടുക്കും? ഭക്തനെ തെരഞ്ഞെടുക്കും. അപ്പൊ ഇവിടെ പറഞ്ഞിരിക്കുന്നത് അതാണ് അല്ലെ? ഒരു വീട്ടമ്മ മകളെ വഴക്ക് പറഞ്ഞുകൊണ്ടാണ് ആർക്ക് ശിക്ഷണം നൽകുന്നത്? മരുമകൾക്ക് ശിക്ഷണം നൽകുന്നത്. കാരണം മകള് സ്വന്തമാണ്, മരുമകൾ വന്നതാണ് അല്ലെ? വേറൊരു അച്ഛന്റെ അമ്മയുടെ മകളാണ്. അപ്പൊ അതേപോലെ തന്നെ ഭക്തനെ പഠിപ്പിച്ചുകൊണ്ട് ഭഗവാൻ ആരെ പഠിപ്പിക്കുകയാണ്? ഭക്തനെ പഠിപ്പിക്കുകയാണ്. അപ്പൊ ഭഗവാന്റെ സ്വന്തം ആരാണ്? ഇപ്പോ ഭക്തനാണ് അല്ലെ? അപ്പൊ അതുകൊണ്ട് എന്തെങ്കിലും കഷ്ടതകൾ നമുക്ക് വരുമ്പോ നമുക്ക് എന്ത് മനസ്സിലാക്കാം? അത് ഭഗവാന്റെ അനുഗ്രഹമാണെന്ന് നമ്മൾ ചിന്തിക്കണം. നമ്മൾ മുന്നേ പറയാറുണ്ട് അല്ലെ? ഒരു ഭക്തൻ എപ്പോഴും
എങ്ങനെ കാണും? നമുക്ക് വരുന്ന അപകടങ്ങൾ, കഷ്ടതകള് ഭഗവാന്റെ അനുഗ്രഹമായിട്ട് എടുക്കുന്നു. അപ്പൊ അത് എന്തുകൊണ്ടെന്നാണെന്ന് കൂടെ മനസ്സിലാക്കി തന്നു. അപ്പൊ അതുകൊണ്ടാണ് കുന്തി മഹാറാണി പ്രാർത്ഥിച്ചത്. വെറുതെ അല്ല കുന്തി മഹാറാണി പ്രാർത്ഥിച്ചത് അല്ലെ. കാരണം ഭഗവാന്റെ പ്രയാസങ്ങൾ ഉണ്ടാകുമ്പോ അതിന്റെ അർത്ഥം എന്താണ്? ഭഗവാൻ ഏറ്റവും പ്രിയപ്പെട്ടതാണെന്നും കൂടി നമുക്ക് മനസ്സിലാക്കാം. നമുക്ക് അങ്ങനെ പ്രയാസങ്ങൾ ഉണ്ടാകുമ്പോ നമുക്ക് മനസ്സിലാക്കാം, നമുക്ക് അങ്ങനത്തെ കഷ്ടതകൾ തരുന്നത് ഭഗവാൻ എന്തിനാണ്? ഭക്തന്മാരെ പഠിപ്പിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പൊ നമ്മള് ഭക്തന്മാരെ കാറ്റഗറിയിലേക്ക് ഭഗവാൻ മാറ്റി എന്ന് വിചാരിക്കുക. അപ്പൊ നമ്മൾ വിചാരിക്കാം ഭഗവാൻ ഈ തരുന്നത് ഭഗവാന്റെ ഒരു പദ്ധതിയാണ്, ഇതിൽ നിന്നും നമ്മള് മറികടക്കും എന്ന് നമ്മൾ മനസ്സിലാക്കാം. നമ്മൾ അതിൽ എന്ത് ചിന്തിക്കേണ്ട ആവശ്യമില്ല, പ്രയാസപ്പെടേണ്ട ആവശ്യമില്ല. നമുക്ക് മനസ്സിലാക്കാൻ സാധിച്ചു. ഹരേ കൃഷ്ണ. നിർത്താൻ തോന്നുന്നില്ല, പക്ഷെ ഒരു രക്ഷയില്ല നമുക്ക് അല്ലെ. സമയം കഴിഞ്ഞു നമ്മുടെ. ഹരേ കൃഷ്ണ. അപ്പൊ എല്ലാവർക്കും നന്ദി. വാഞ്ചാകൽപത രൂപേശ കൃപാ സിന്ധോഭ്യവച പതിതാനം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമ. അനന്ത കോടി വൈഷ്ണവൃന്ദിക്ക് ജയ്. ശ്രീല പ്രഭുപാദിക്ക് ജയ്. ശ്രീല ഗുരുദേവിക്ക് ജയ്. നിതായ ഗൗര പ്രേമാനന്ദേ. ഹരി ഹരി ബോൽ. ഹരേ കൃഷ്ണ. നല്ലൊരു മാതാജി, മാതാജി 12ാമത്തെ ശ്ലോകം തൊട്ടാന്ന് ഈ തുടങ്ങുന്നത്. ഇത് ഭീഷ്മര് പറയാൻ തുടങ്ങുന്നത് നമ്മൾ, അതായത് ഉപദേശം തുടങ്ങുന്നത് 12ാമത്തെ ശ്ലോകം തൊട്ടല്ലേ? നിറഞ്ഞു 12ാമത്തേത് ഭീഷ്മദേവൻ പറഞ്ഞു. 12 തൊട്ട് മാതാജി. 12 തൊട്ട്. ഓക്കെ, 12 തൊട്ട്. ഹരേ കൃഷ്ണ. നമ്മളെല്ലാ പ്രയാസങ്ങളും ഇതോടുകൂടി മാറിയില്ലേ. അപ്പൊ നമുക്ക് മനസ്സിലായി നമ്മുടെ പ്രയാസങ്ങളൊക്കെ ഭഗവാൻ. ശരിയാ മാതാജി. ഹരേ കൃഷ്ണ. അതെ അതെ, നമ്മുടെ പ്രയാസങ്ങളെല്ലാം ഒരു ആശ്വാസമായി കേട്ടോ. ഒരു സന്തോഷമായി. ഭഗവാൻ പറഞ്ഞ മകളെ പഠിപ്പിക്കണ പോലെ മരുമകളെ. അതെ. അപ്പൊ നമുക്ക് മനസ്സിലായി, നമുക്ക് എന്തെങ്കിലും കഷ്ടപ്പാടുകൾ, ബുദ്ധിമുട്ടുകൾ വരുമ്പോ നമ്മൾ ചിന്തിക്കുക ഇത് ആരോ പഠിപ്പിക്കാൻ വേണ്ടിട്ട് ഭഗവാൻ നമുക്ക് തരുന്നു, നമ്മളെ ചെയ്യുന്നതാണ് അല്ലെ. മാതാജി ഞായറാഴ്ച ഒരു വണ്ടി വന്ന് ഇടിച്ചു എന്നെ. അയ്യോ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഒന്നുമില്ല,